സർവഭൂതേഷു യസമാമേതി പാണ്ഡവാ. ഹരേ കൃഷ്ണ. പ്രിയ അർജുന, ഹരേ കൃഷ്ണ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. പ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം കുറച്ചധികം ഉണ്ടല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ നാമം ചൊല്ലി വരുമ്പോഴേക്കും ആയിക്കോളൂല്ലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 11 വിശ്വരൂപ ദർശനാണ് ഭഗവാന്റെ. ഇന്ന് ഭഗവാൻ അർജുനനെ വിശ്വരൂപം കാണിച്ചു കൊടുക്കാനായിട്ട് പോകാണ്. അധ്യായം 11 വിശ്വരൂപ ദർശനം നമുക്കും കാണാം അധ്യായത്തിലൂടെ. അപ്പോ കഴിഞ്ഞ അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ അർജുനന് ഭഗവാന്റെ വിഭൂതികളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അർജുനന് ഒരു ആഗ്രഹം തോന്നാണ്. ഈ വിഭൂതികളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ വിരാട് രൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇതെല്ലാതും എങ്ങനെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുകയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ എങ്ങനെയാണ് വ്യാപിച്ചു നിൽക്കുന്നതെന്ന് അറിയാനായിട്ട് ആർക്കൊരാഗ്രഹം തോന്നാണ്? അർജുനന് ഒരു ആഗ്രഹം തോന്നാണ്. അങ്ങനെയാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടെന്ന് അർജുനൻ പറയുന്ന പ്രകാരമാണ് ഭഗവാൻ ഇവിടെ അർജുനനെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിൽ നമുക്കൊരു കാര്യം കൂടി മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ആരാണ്? ഭഗവാൻ ഒരു അവതാരമല്ല, ഭഗവാൻ ഒരു അവതാരിയാണെന്ന് മനസ്സിലായി. കാരണം ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വരുന്നതെന്ന്. എല്ലാ ദേവീ ദേവന്മാരും വിഷ്ണുമൂർത്തികള് എല്ലാ ഭഗവാന്റെ വിസ്തരണങ്ങൾ അല്ലെങ്കിൽ ഭഗവാനിൽ നിന്നാണ് എല്ലാവരും വരുന്നത്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഭഗവാന് നമ്മൾ എന്താ പറയണേ? അവതാരം എന്നല്ല പറയണത്, ഭഗവാൻ ഒരു അവതാരിയാണ്. ഭഗവാന്റെ രൂപം ഏത്? ശ്യാമസുന്ദര രൂപമായിട്ടുള്ള ഭഗവാന്റെ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയാണ്. ഈ ശ്ലോകത്തിലോട്ട് കടക്കാം. അധ്യായം 11 ശ്ലോകം 1. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സംചിതം യത്തോ യോക്തം വജസ്തേന മോഹോയം വിഗതോ മമ.
അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എനിക്ക് വ്യാമോഹങ്ങൾ തീർന്നിരിക്കുന്നു. ഇപ്പോൾ എന്താണ് പരമഗുഹ്യങ്ങളായിട്ടുള്ള പരമമായിട്ടുള്ള രഹസ്യങ്ങള് ആയിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ചൊക്കെ അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ പരമരഹസ്യമായിട്ടുള്ള അറിവാണ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് അല്ലെ. അത് പറഞ്ഞു കഴിഞ്ഞു ഭഗവാൻ അർജുനനോട്. പരമരഹസ്യമായിട്ടുള്ള അറിവാണ്, ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും ഇതൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്. അതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറഞ്ഞത്, എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ ഉണ്ടായിരുന്ന എല്ലാ സംശയങ്ങളും ഇപ്പോൾ മാറിയിരിക്കുന്നു. അപ്പൊ തന്റെ സുഹൃത്ത് ഒരു സാധാരണ ഒരു മനുഷ്യനല്ല, സകലത്തിന്റെയും സ്രോതസ്, ഉറവിടം എന്ന നിലയിലാണ് ഇപ്പൊ ഭഗവാൻ ആര് കാണുന്നത്, അർജുനൻ കാണുന്നത്. അർജുനന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പോ തീർന്നിരിക്കുന്നു. അങ്ങനെ അർജുനന് ഭഗവാൻ നൽകിയ ഉപദേശങ്ങൾ കേട്ടപ്പോ അർജുനന്റെ എല്ലാ വ്യാമോഹങ്ങളും തീർന്നിരിക്കുന്നു എന്ന് ഇവിടെ ആര് പറയാണ്, അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ അർജുനൻ ഇവിടെ എന്താണ് മനസ്സിലായത്, നമ്മൾ ഈ പറഞ്ഞത് തന്നെ, ഭഗവാൻ ഒരു അവതാരമല്ല, ഭഗവാൻ എല്ലാ അവതാരങ്ങളുടെയും ഉറവിടം ഭഗവാനിൽ നിന്നാണ് എന്ന് കഴിഞ്ഞ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ അർജുനനെ സംബന്ധിച്ചിടത്തോളം അർജുനൻ എന്താണ്, അർജുനന്റെ എല്ലാ സംശയങ്ങളും തീർന്നു എന്നാണ് അർജുനൻ പറയുന്നത്. കാരണം ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലല്ല ഇപ്പൊ ഭഗവാൻ എങ്ങനെയാ കാണുന്നത്, സകലത്തിന്റെയും സ്രോതസ് എന്ന നിലയിലാണ് അദ്ദേഹം ആരെ കാണുന്നത്, ഭഗവാനെ ഇപ്പൊ കാണുന്നത്. ഇതിൽ നിന്ന് അർജുനനെ ശരിക്കും ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ബോധോദയം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏവമേതത് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപ ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഭഗവാൻ എന്താ വിളിക്കുന്ന, ഹേ പരമപുരുഷോത്തമ, പുരുഷന്മാരില് ഏറ്റവും ഉത്തമനായിട്ടുള്ള പരമമായിട്ടുള്ള പുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ആ രൂപം എനിക്ക് കാണണം. അർജുനൻ എന്താ പറയുന്നത്, ഈ ഭൗതിക പ്രപഞ്ചത്തില് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സ്ഥിതിയില്, അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാനിപ്പോ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണാനായിട്ട് ആർക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്, അർജുനൻ ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്, ഭഗവാന്റെ ആ രൂപം ഒന്ന് കാണണമെന്ന് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അർജുനനെ സംബന്ധിച്ചിടത്തോളം അർജുനൻ ആരാണ്, ഭഗവാന്റെ ഒരു ഭക്തനാണ്. ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാന്റെ ഏത് രൂപം കാണാനാണ് ആഗ്രഹം ഉണ്ടാവുന്നത്, ഭഗവാന്റെ ദിവ്യജ രൂപം, അതായത് നമ്മളെ ശ്യാമസുന്ദര രൂപം, ഓടക്കുഴലൊക്കെ വിളിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ രൂപം കാണാനാണ് ഭക്തന്മാർക്ക് ആഗ്രഹം. പക്ഷെ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ ഒരു രൂപം കാണണമെന്ന് ആവശ്യപ്പെടുന്നത്, അർജുനൻ എന്താണ് ചിന്തിക്കുന്നത്, മുൻകാലങ്ങളില് വരുന്ന കാലങ്ങളില് ഭഗവാനെ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ആരും കരുതിയേക്കാൻ ഇടവരരുത്, ആരും കരുതിയരുത് എന്ന് മാത്രമല്ല സാധാരണ ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അർജുനൻ ഭഗവാന്റെ ആ രൂപം കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. സാധാരണക്കാർക്ക് വിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടും പിന്നെ അതേപോലെ തന്നെ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് വരും കാലങ്ങളിൽ ആരും കാണാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇവിടെ ആര് വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിച്ചത്, അർജുനൻ വിശ്വരൂപം കാണണമെന്ന് ആവശ്യപ്പെട്ടത്. അത് മറ്റുള്ളവർക്കും കൂടി വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിച്ചത്. കാരണം ഭാവിയില് അതേപോലെ തന്നെ അവതാര പുരുഷന്മാരെന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോ അവരുടെ ഇടയിൽ എന്താണ് ഒരു മാനദണ്ഡം എന്ന രീതിയിൽ എന്ന് കാണിക്കാനായിട്ട്, കാരണം വിശ്വരൂപം കാണിക്കാനായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ചെയ്താൽ നാളെ വരുന്നവരടുത്ത്, അവതാരം എന്ന് പറയുന്നവരടുത്ത് എന്ത് പറയാം, വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് ആവശ്യപ്പെടാനായിരിക്കും. അതൊരു മാനദണ്ഡമാക്കാനായിട്ട് സാധിക്കും. ഇതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ എന്ത് പറയുന്നത്, അങ്ങയുടെ വിശ്വരൂപം എനിക്ക് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചത്. അപ്പൊ വിശ്വത്തിലെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ വിശ്വരൂപം യഥാർത്ഥത്തിൽ കാണാനായിട്ട് അർജുനൻ ആഗ്രഹിച്ചതിന്റെ കാരണം ഇതൊക്കെയാണ്.
ഇനി ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാൻ എന്താ പറയണ അർജുനനോട്? എന്റെ പല വർണ്ണങ്ങളിലും പല ആകൃതികളിലും ഒക്കെ ഉള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കാണാൻ പറയാണ്ടിരുന്നിട്ട്. അപ്പൊ ഭഗവാന്റെ ആ ദിവ്യരൂപം എങ്ങനെ പല വർണ്ണത്തിലുമാണ്, പല ആകൃതികളിലൊക്കെ ഉള്ളതാണ്. 1000 ഉള്ള ദിവ്യരൂപം നീ കണ്ടോ എന്ന് പറഞ്ഞു. അതീന്ദ്രിയമെങ്കിലും പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി പ്രത്യക്ഷീഭവിച്ചതും ആ നിലയ്ക്ക് ഭൗതിക നിയമം അനുസരിച്ച് കാലാധീനവുമായ വിശ്വരൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്നാണ് ആഗ്രഹം ആര് പ്രകടിപ്പിച്ചത്? അർജുനൻ പ്രകടിപ്പിച്ചത്. അപ്പോ ഭഗവാന്റെ വിശ്വരൂപത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണ്? ഭഗവാന്റെ വിശ്വരൂപം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത് പോലെയാണെന്നാ പറയുന്നത്. കാരണം ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യാന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ ഒരു ശ്വാസം എടുക്കുമ്പോൾ ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ശ്വാസം എടുത്ത് ഒന്ന് നിർത്തിയിട്ടാണല്ലോ ശ്വാസം പിന്നെ നമ്മൾ വലിക്കുന്നത്. ആ നിൽക്കുന്നതാണ് നമ്മളൊക്കെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിലനിന്ന് പോയിട്ട് എന്താ പറയണത്, ശ്വാസം തിരിച്ചെടുക്കുമ്പോൾ ആ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് എല്ലാവരും എന്താണ് തിരിച്ച് പോകാണ് ചെയ്യുന്നത്. അത് തിരോഭവിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഇല്ലാണ്ടാവാണ് ചെയ്യുന്നത്. അതാണ് മഹാപ്രളയം എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ് എന്തിനെ കമ്പയർ ചെയ്തിരിക്കുന്നത്? ഭഗവാന്റെ വിശ്വരൂപത്തിനെ കമ്പയർ ചെയ്തിരിക്കുക. അതായത് ഒന്ന് വന്നു, ജസ്റ്റ് ഒന്ന് നിന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് അത് തിരിച്ചുപോയി. അതിന് എത്ര സമയം എടുക്കുന്നുണ്ട്? അതാണ് ഏകദേശം ഒരു ബ്രഹ്മാവിന്റെ ഒരു ആയുസ്സാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുമ്പോ എത്ര, ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുമ്പോ എത്ര വരുന്നത്? 1000 ചതുർയുഗം ഇൻറ്റു 2 ഇൻറ്റു 365 ഇൻറ്റു 100. അതാണ് അത്രയും സമയം, അത്രയും വർഷങ്ങൾ എടുക്കുന്നുണ്ട് ഇത് ഒരു മഹാപ്രളയം നടക്കാനായിട്ട്. അപ്പൊ അത്രയും എടുക്കുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ ആ ഒരു ശ്വാസമാണ് നമ്മൾ ഈ പറയുന്നത്. നമ്മളിപ്പോ എടുക്കുന്ന ഈ ഒരു ശ്വാസം പോലെ ഭഗവാൻ എടുക്കുന്ന ശ്വാസത്തിനാണ് ഇത്രയും സമയം പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് എന്ത് പറയുന്നത്, നമ്മള് ഈ വിശ്വരൂപത്തിന്റെ പറയണത്. വിശ്വരൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ നിലനിൽക്കുന്ന ഒരു രൂപമല്ല ശരിക്കും. കാരണം ഭഗവാന്റെ ബാക്കി എല്ലാ രൂപങ്ങളും എങ്ങനെയാണ്? പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പരവ്യോമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിൽ ഉള്ളതാണ്. നമ്മൾ കണ്ടു, ഗോലോക ചാട്ടിൽ നമ്മൾ കണ്ടു. ഭൗതിക ലോകം കഴിഞ്ഞിട്ട് വൈകുണ്ഠ ലോകങ്ങള്, ഓരോ വൈകുണ്ഠത്തിലും ഓരോ ഭഗവാന്റെ രൂപത്തിൽ നമ്മൾ ചെറിയ ചെറിയ പ്രകാശത്തിൽ നമ്മൾ കണ്ടു. അത് ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ, ഭഗവാന്റെ ഓരോ രൂപങ്ങളാണ് അതൊക്കെ. അപ്പൊ ഈ ഭഗവാന്റെ എല്ലാ അവതാരങ്ങൾക്കും ഓരോ വൈകുണ്ഠ ലോകങ്ങളിൽ ഓരോ ലോകങ്ങളുണ്ട്. അവിടെ അവരെല്ലാവരും എന്താ പറയാ പരവ്യോമത്തിൽ അവരൊക്കെ ഉണ്ട്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെ ഇല്ല. വിശ്വരൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനനെ കാണാൻ വേണ്ടി മാത്രം കാണിച്ചു എന്ന് മാത്രമല്ലാതെ അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന ഒരു രൂപമല്ല. അത് താൽക്കാലികമായിട്ട് ആ സമയത്ത് കാണിച്ചു കൊടുത്താണ്. അത് ഉള്ളതാണ്. പക്ഷെ അതെന്താണ്, അത് കാണാനായിട്ട് രീതിയിൽ ഇല്ല എന്ന് പറയാണ്ടിരുന്നിട്ട്. അപ്പൊ വിശ്വരൂപവും ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളും തമ്മിലുള്ള ഒരു വ്യത്യാസവും അതാണ്. വിശ്വരൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭക്തന് സാധാരണ ദർശിക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രം അർജുനന് ഭഗവാൻ അത് കാണിച്ചു കൊടുത്തതാണ്. അല്ലാതെ ഈ വിശ്വരൂപം എന്താണ്, ആർക്കും ദൃശ്യമാകില്ല എന്ന് പറയുന്നത്. ഈ കഴിവ് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ അത് സാധിക്കുന്നുള്ളൂ കാണാനായിട്ട്. അല്ലാത്തവർക്ക് ഇതൊന്നും ദൃശ്യമല്ല താനും. അപ്പൊ ഭഗവാന്റെ മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് വിശ്വരൂപത്തിനുള്ള ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. മറ്റുള്ള രൂപങ്ങൾ എപ്പോഴും പരവ്യോമത്തിൽ വൈകുണ്ഠ ലോകങ്ങളിൽ ഇപ്പോഴും ഉള്ളതാണ്. പക്ഷെ വിശ്വരൂപത്തിന് അങ്ങനെ ഇല്ല എന്ന് പറയാണ്. ഇനി ആ വിശ്വരൂപം കാണണമെങ്കിൽ എന്താ പറയണത്? നതു മാം ശക്യസേ ദ്രഷ്ടു മാനേനൈവാസോ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പോ എന്താ പറയണത്? നിന്റെ ഈ നേത്രങ്ങൾക്ക് എന്താണ്, എന്റെ ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് തരാം? ദിവ്യ ചക്ഷുസ് തരാം. അത് എന്റെ വിഭൂതികളെല്ലാം നിനക്കത് യഥേഷ്ടം കാണാനായിട്ട് സാധിക്കും. അപ്പൊ ദിവ്യ ചക്ഷുസ് നൽകാണ് ഇവിടെ അർജുനന് ഭഗവാൻ. എന്തിനാണ്? ഭഗവാന്റെ ഈ വിഭൂതികളെ കുറിച്ച് യഥേഷ്ടം ഇഷ്ടം പോലെ കാണാനായിട്ട് എന്ത് കൊടുക്കാണ്?
ദിവ്യ ചക്ഷുസുകള് കൊടുക്കാണ്. കാരണം ഭഗവാന്റെ ഈ ദിവ്യരൂപം ദർശിക്കേണ്ടത് എങ്ങനെയാണ്, ഈ വിശ്വരൂപം കാണേണ്ടത് മനസ്സ് എങ്ങനെയാണ് ദർശിക്കേണ്ടത് പറയാണ്, ആത്മീയ നേത്രങ്ങൾ കൊണ്ടാണ് ദർശിക്കേണ്ടത്, മനസ്സുകൊണ്ടല്ല. ആത്മീയമായിട്ടുള്ള നേത്രങ്ങൾ കൊണ്ടാണ് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കേണ്ടത്. അപ്പൊ കൃഷ്ണന്റെ ഈ വിശ്വരൂപം കാണാനായിട്ട് മനസ്സ് മാറ്റല്ല വേണ്ടത്, നമ്മൾ എന്താ ചെയ്യേണ്ടത്, ആ വീക്ഷണാണ് നമ്മൾ മാറ്റേണ്ടത് എന്നാണ് ഭഗവാൻ ഇവിടെ നിർദ്ദേശിക്കുന്നത്. അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള ആ ഒരു വീക്ഷണം എങ്ങനെയായിരിക്കണം, അതാണ് ഇവിടെ ആര് കൊടുക്കുന്നത്, അർജുനന് ഭഗവാൻ കൊടുക്കുന്നത് എന്ന് പറയാണ്. ഇനി നമ്മൾ പറയുന്ന ഇത് നമ്മളുടെ നേത്രങ്ങൾ എങ്ങനെയാണ്, ദിവ്യ ചക്ഷുസ് കൊണ്ട് കാണുന്നത്, ഇത് തമ്മിലുള്ള വ്യത്യാസം പറയണം. നമ്മളുടെ നേത്രങ്ങൾ എങ്ങനെയാണ്, നമ്മളുടെ നേത്രങ്ങൾക്കുള്ള പരിമിതികൾ ഉണ്ട് അല്ലെ, നമ്മളുടെ നേത്രങ്ങൾക്ക് കുറെ പരിമിതികളുണ്ട്. നമ്മളുടെ ഭൗതിക ലോകത്തിലെ എല്ലാ വസ്തുക്കളും നമുക്ക് കാണാനായിട്ട് സാധിക്കണമെന്നില്ല. ചിലത് കാണണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടെലസ്കോപ്പിന്റെ സൂക്ഷ്മദർശിനിയുടെ ഒക്കെ സഹായം ആവശ്യമായിട്ട് വരും. നമ്മളുടെ നേത്രങ്ങൾക്ക്, ഇന്ദ്രിയങ്ങൾക്ക് ഈ കുറെ പരിമിതികളുണ്ട്. മാംസ ചക്ഷുസുകൾക്ക് പരിമിതികളുണ്ട്. ഇപ്പൊ നമ്മൾക്ക് ഇത് കാണുമ്പോൾ അറിയാം, നമ്മൾ ഈ ഒരു കണ്ണാടിയിൽ നോക്കുമ്പോൾ ഈ ആപ്പിൾ നമുക്ക് എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്, അത് ഫുൾ ഒരു ആപ്പിൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. അതിന്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ശരിക്കും അത് എങ്ങനെയാണ്, പകുതി അത് കഴിച്ച ഒരു ആപ്പിൾ ആണ്. പക്ഷെ നമ്മളുടെ നേത്രത്തിന്റെ ഒരു പരിമിതിയാണ്, അതിന്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഈ പിക്ചറിൽ നമുക്ക് അത് ഒരു ഫ്ലക്ച്വേഷൻ ഫീൽ ചെയ്യണില്ല. അതൊക്കെ നമ്മളുടെ കണ്ണിന്റെ പരിമിതികളാണ്. ഉത്തമ ഭക്തൻ വിശ്വരൂപം പ്രദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു, അർജുനൻ എന്തിനാണ് അത് ചെയ്തത്, ഭഗവാന്റെ ഈ പ്രസ്താവനകളൊക്കെ സാധൂകരിക്കണം വേണ്ടിയിട്ടായിരുന്നു ഇതൊക്കെ ഭഗവാന്റെ അടുത്ത് പറഞ്ഞ് ചെയ്യിച്ചത്. അതോടൊപ്പം തന്നെ എന്താണ്, ഭാവിയിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിച്ചത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇനി ആ വിശ്വരൂപത്തിനെ കുറിച്ച് ഇനി വർണ്ണിക്കാൻ തുടങ്ങാണ്. ആ വിശ്വരൂപം എങ്ങനെയാണെന്ന് വർണ്ണിക്കാണ്. സഞ്ജയനാണ് പറയുന്നത്. എന്താ പറയണത്, ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അർജുനൻ അപ്പൊ എന്തൊക്കെ കണ്ടത്, ആ വിശ്വവ്യാപ്തമായ രൂപത്തില് എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളൊക്കെ അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ മാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ എന്താണ് ഭഗവാന്റെ ആ വിശ്വരൂപത്തിനെ കുറിച്ചുള്ള വർണ്ണന, സഞ്ജയം പറയുന്നത് എന്താണ്, അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അപ്പൊ കുറെ ദിവ്യമായിട്ടുള്ള ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള ആ രൂപം കുറെ ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. പിന്നെ ദിവ്യമായ പുഷ്പമാല്യങ്ങൾ ഉണ്ടായിരുന്നു, വസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കുന്നു. മാത്രമല്ല ദിവ്യങ്ങളായിട്ടുള്ള ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തിയുമായിരുന്നു ആ രൂപം. എല്ലാവരും വ്യാപിച്ചു കിടക്കുന്ന അമേയമായിട്ടുള്ള അത്ഭുതമായിട്ടുള്ള തേജോമയമായിട്ടുള്ളതാണ് എന്ത് ഭഗവാൻ അർജുനൻ കണ്ട വിശ്വരൂപം എന്ന് ഇവിടെ വർണ്ണിക്കാണ്. അത് അനേകം എന്ന് പറഞ്ഞ അനേകം ദിവ്യാഭരണം, അനേകം എന്ന് കുറെ എടുത്തു പറഞ്ഞിരിക്കുകയാണ് ഇവിടെ അല്ലെ. കാരണം അർജുനന് കണ്ട് 2 കൈകളുണ്ട്, കണ്ണുകളുണ്ട്, മുഖങ്ങളുണ്ട്, പാദങ്ങളുണ്ട്. ഇവയ്ക്കെല്ലാം എണ്ണമില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. പ്രപഞ്ചത്തിലെങ്ങും ചിതറിക്കിടക്കാണ് ഈ വിശ്വരൂപം ഭഗവാന്റെ. പക്ഷെ അർജുനന് ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട് ഈ ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ വിശ്വരൂപത്തെ അർജുനന് ഒരിടത്ത് ഇരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം കാണാനായിട്ട് സാധിച്ചു. ആ ഭഗവാന്റെ ആ ഒരു മഹാപ്രഭാവമാണ് അതിന് കാരണം എന്ന് പറയാണ്. അപ്പൊ അർജുനന് ഈ വിശ്വത്തിലെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാന്റെ ആ വിശ്വരൂപം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ കാണാനായിട്ട് സാധിച്ചു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇനിയോ അർജുനൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ
ധൃതരാഷ്ട്രോട് കഷ്ടപ്പെട്ട് പറയാണ്, ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഇവിടെ എന്താണ്, വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ഒരു ദൃശ്യം എന്ന് നമ്മളോട് എടുത്തു പറയാണ്. ധൃതരാഷ്ട്ര രാജാവിന് കണ്ണ് കാണാനായിട്ട് സാധിക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് ആ ധൃതരാഷ്ട്രക്ക് ആ ഭഗവാന്റെ ആ രൂപത്തെ മാനസികമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആര് പറയാണ് ഇവിടെ, സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. അത് വിവരിക്കാനായിട്ട് ശ്രമിക്കാണ് സഞ്ജയൻ ധൃതരാഷ്ട്രോട് എങ്ങനെയാ പറഞ്ഞു കൊടുക്കണത്? വ്യാസന്റെ അനുഗ്രഹം കൊണ്ട്. നമ്മൾ ഫസ്റ്റത്തെ ഇതിൽ പറഞ്ഞില്ല, ധൃതരാഷ്ട്രക്ക് അന്ധനായതുകൊണ്ട് സഞ്ജയന് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ലഭിച്ച ദിവ്യചക്ഷുസ് കൊണ്ടാണ് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ രണാങ്കണത്തിലെ ദൃശ്യങ്ങളെല്ലാം കാണുന്നത്. അപ്പോ ഇവിടെ അർജുനൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ പറയാണ്, എന്താണ്, ഊഹിക്കാൻ പറ്റാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാണ്. ആയിരം സൂര്യന്മാര് ഒരുമിച്ചുള്ള ഉദയത്തോട്, 1000 സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാൽ എങ്ങനെയായിരിക്കും പ്രകാശിക്കുണ്ടാവുക? അത്രയും പ്രകാശപൂർണമാണെന്നാണ് ആരിവിടെ പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സഞ്ജയൻ അത് എങ്ങനെയാണ് ധൃതരാഷ്ട്ര ഫലിപ്പിക്കേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് സഞ്ജയൻ അങ്ങനെ പറയാണ് ഇരുന്നിട്ട്. അടുത്തതിൽ എന്താ പറയുന്നത്? അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീം ച സർവാനുരംഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിലെ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവയെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ ആരൊക്കെ കാണുന്നത്? അർജുനൻ പറയാണ്, അർജുനൻ എന്താ പറയണത്? ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അർജുനൻ എവിടെ കാണാണ്? ഭഗവാന്റെ ശരീരത്തിൽ കാണാണ്. പ്രപഞ്ചത്തിലുള്ളതെല്ലാം കാണാം. അതുകൊണ്ട് സൃഷ്ടിജാലത്തില് ആദിമനായിട്ടുള്ള ബ്രഹ്മാവിനെ, പിന്നെ ആരാണ്? ഗർഭോദകശായി വിഷ്ണു ശയിക്കുന്ന എന്താണ് പറയാ, ദിവ്യ സർപ്പത്തെ, അതിന്റെ പേരെന്താണ്? വാസുകി. ആ വാസുകീനെയൊക്കെ എവിടെ കാണാണ്? ഭഗവാന്റെ ഈ ശരീരത്തില് അർജുനൻ കാണാണ്. ആ ശരീരത്തിലെ സകല ദേവന്മാരെയും കണ്ടു, സകല ജീവജാലങ്ങളെയും കണ്ടു. പിന്നെ താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവനെ കണ്ടു. അതുപോലെ തന്നെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങള്, ഇവരെ എല്ലാം ഭഗവാന്റെ ഈ ശരീരത്തിൽ ആര് കാണാണ്? അർജുനൻ കാണാണ്. അത്രയും എന്താ പറയണ, തേരിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം സർഗ ആരംഭം മുതൽ അന്ത്യം വരെ ആ ദൃശ്യമായെന്ന് മനസ്സിലാകണം. അപ്പൊ ആ തേരിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ആ എന്താ പറഞ്ഞ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഉള്ള അത് കാണാനായിട്ട് ആർക്ക് സാധിക്കാണ്? അന്ത്യം വരെയുള്ള ദൃശ്യമായി നമുക്ക് ഇവിടുന്ന് ആ സംസാരത്തില് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ അതെന്താണ് പറഞ്ഞത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് അർജുനൻ ഇതൊക്കെ കാണാനായിട്ട് സാധിച്ചതെന്ന് പറയാണ്. ഇനി, അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ഇനി എന്താ പറയണത്? ഈ അർജുനൻ ഭഗവാനെ വിളിക്കണം, അല്ലയോ ജഗന്നാഥ പരമ്പൊരുളെ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും, ശരീരത്തിൽ ഫുള്ള് എങ്ങനെയാണ്? എണ്ണമറ്റ കൈകള്, ഉദരങ്ങള്, വായുകള്, കണ്ണുകള്, ഇതൊക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നു. അതിന് അവസാനമില്ല, ആദിയുമില്ല, മധ്യവുമില്ല, ഒന്നും കാണുന്നില്ല എന്നിവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. പരംപുരുഷനായ കൃഷ്ണനെ ഭഗവാൻ അനന്തരൂപൻ എത്ര, അദ്ദേഹത്തിലൂടെ സർവ്വ പ്രപഞ്ചങ്ങളും കാണാനായിട്ട് ഭഗവാനിലൂടെ കാണാനായിട്ട് അർജുനന് സാധിക്കാണ്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. എങ്ങനെ അതിനെ കമ്പയർ ചെയ്യണം? എങ്ങനെയാണ്? ആളിക്കത്തുന്ന അഗ്നി, പിന്നെ മധ്യാഹ്നത്തിലെ സൂര്യൻ,
നമുക്കറിയാലോ ആളിക്കത്തുന്ന അഗ്നിയുടെ പ്രകാശം എങ്ങനെയായിരിക്കും, പിന്നെ മധ്യാഹ്നത്തില് ഉച്ചയ്ക്കുള്ള ആ ഒരു സൂര്യൻ ഉച്ചകോടിയിൽ നിൽക്കുന്ന ഒരു സമയം, ആ ഒരു പ്രകാശം പോലെ ചൂളെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. അപ്പൊ ഈ പ്രകാശത്തിന്റെ പ്രത്യേകത നമ്മളെ കണ്ണിങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന പോലെയാണത്. നമുക്ക് ആ കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. അങ്ങനത്തെ മഹാജ്യോതിസാണ്. പക്ഷെ അങ്ങനെ മഹാജ്യോതിസ് കൊണ്ട് കാണാനായിട്ട് കുറച്ച് നമുക്ക് കണ്ണിങ്ങനെ ചിമ്മിപ്പോ ഒത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അനേക വിധത്തില് ഉള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ഒക്കെ ധരിച്ചിട്ടുള്ള തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു എന്നിവിടെ ആര് പറയാണ്? അർജുനൻ ഭഗവാനോട് പറയാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താണ്, ഇനി ആ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റാണ് ചെയ്യണത്. അപ്പൊ അങ്ങോട്ട് ഗതി മാറ്റുമ്പോ എന്താ സംഭവിക്കുന്നത്? അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയാണ്, ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംശങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഭഗവാൻ ആ രൂപത്തിന്റെ ഗതി മാറ്റിയപ്പോ എന്താ സംഭവിച്ചത്? അർജുനൻ എന്താ കാണുന്നത്? അപ്പൊ അർജുനൻ കാണുന്നത് ധൃതരാഷ്ട്രപുത്രന്മാരും അവരെ സഹായിക്കുന്ന എല്ലാ രാജാക്കന്മാരും, ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, കർണനുണ്ട്, ഇവരൊക്കെ പിന്നെ നമ്മുടെ യോദ്ധാക്കളിലുള്ള പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംശങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു എന്ന് ആര് മനസ്സിലാക്കാണ്? അർജുനൻ മനസ്സിലാക്കാണ്. ഇപ്പൊ പ്രതിപക്ഷത്തിലുള്ളവര് മാത്രമല്ല, പ്രതിപക്ഷത്തിലെ യോദ്ധാക്കളായിട്ടുള്ള ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, കർണനുണ്ട്, പിന്നെ ധൃതരാഷ്ട്രന്റെ പുത്രന്മാര്, അർജുനനെ സഹായിക്കുന്ന സേനാധിപന്മാരുണ്ട്. ഇവരൊക്കെ അർജുനൻ കാണാണ് ഭഗവാന്റെ വായിക്കൂടെ കടന്നു പോകുന്നത്. അപ്പൊ കുരുക്ഷേത്രത്തില് ഉള്ള എല്ലാവരും, പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും ആര് കാണാണ്? കർണൻ പോലും ഈ യുദ്ധത്തിൽ മരിക്കും, ഭീഷ്മരും കർണനും ഒക്കെ മരിക്കുമെന്ന് അർജുനന് മനസ്സിലാകണം. ഇവരൊക്കെ ഭഗവാന്റെ ഈ വായിലൂടെ കടന്നു പോകുന്നത് കാണാണ്. ഇതില് ആരൊക്കെ ഉണ്ടാവും? അർജുനന്റെ മകൻ ഉണ്ടാവില്ല, അഭിമന്യു ഉണ്ടാവും, അർജുനന്റെ വേണ്ടപ്പെട്ടവരെല്ലാവരും ഉണ്ടാവും. അതൊക്കെ അർജുനൻ ഇവിടെ കാണാണ്. എല്ലാവരും ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയില് യുദ്ധത്തില് എങ്ങനെയാണ് ഭഗവാന്റെ വായിലുള്ളിലോട്ട് പോകുന്നതായിട്ട് അർജുനൻ കാണാണ്. ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. പിന്നെ ചിലരുടെ ശിരസ്സുകളൊക്കെ ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ശിരസ്സുകളൊക്കെ ചതഞ്ഞറിയുന്നുണ്ട്. അതിനെങ്ങനെയാ പറയണത്? കമ്പയർ ചെയ്യണ എങ്ങനെയാണ്? നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ച് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നു. അല്ലെങ്കിൽ ഇയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്ന് കത്തിയേരുന്ന തീയിൽ വീഴുന്നത് കാണാം. അങ്ങനെയാണ് എന്താ പറയണത്? അങ്ങയുടെ ഭക്തങ്ങളിൽ നിന്ന് ഇതൊക്കെ വീണ് നശിക്കുന്നത് ആര് പറയാണ് ഇവിടെ? അർജുന പറയാണ്. അപ്പൊ അർജുനൻ ഭഗവാനോട് എന്താ ചോദിക്കുന്നത്? ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാനെ പ്രാപിച്ച് പറയാണ്. എന്താ പറയണത്? ദേവാദിദേവ ഉഗ്രമൂർത്തെ എന്ന് പറയാണ്. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഭഗവാന്റെ അടുത്ത് അർജുനൻ എന്താ പറയണത്? വിളിക്കാണ് ദേവാദിദേവ. കാരണം ഇപ്പൊ അർജുനൻ എന്ത് മനസ്സിലായി? എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, ഉഗ്രമൂർത്തിയാണ് എന്നൊക്കെ മനസ്സിലായപ്പോ ആ ഭഗവാൻ എന്താ വിളിക്കുന്നത്? ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്നാ ചോദിക്കണേ. കാരണം അങ്ങയുടെ ആ വിശ്വരൂപം കാണണമെന്ന് പറഞ്ഞു. വിശ്വരൂപം കാണിച്ച് അതിന്റെ ഗതി ഒന്ന് മാറി. എല്ലാ എന്താ പറയാ, കുരുക്ഷേത്ര യുദ്ധകളത്തിലെ എല്ലാവരും ഭഗവാന്റെ ആ വായിലുള്ളിലോട്ട് കേറി പോകുന്നത് കണ്ടപ്പോ അർജുനന് പേടിയായി സത്യത്തില്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ഉഗ്രമൂർത്തി രൂപത്തിനോട് ചോദിക്കാണ്, എന്നിൽ കനിഞ്ഞുകൊണ്ട് പറയൂ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അത് പറഞ്ഞു തരാനാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ആരാണ് ഞാൻ? കാലമാണ് ഞാൻ കാലമാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ
പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. ഭഗവാൻ എന്താ സത്യം പറയണത്? ഞാൻ ആരാണ്? ഞാൻ കാലമാകുന്നു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവന്മാരൊഴികെയുള്ള എല്ലാവരും എന്താണ്? എല്ലാവരും ഈ യോദ്ധാക്കളൊക്കെ കൊല്ലപ്പെടുമെന്ന് ഇവിടെ ആര് പറയാണ്? അർജുനനോട് ഭഗവാൻ പറയാണ്. കൃഷ്ണൻ തന്റെ സുഹൃത്താണെന്നും ഭഗവാനാണെന്നും ഇപ്പൊ ആർക്കറിയാം? അർജുനൻ അറിയാം. എങ്കിലും ഭഗവാന്റെ ആ രൂപം ദർശിച്ചപ്പോ അർജുനൻ എന്താണ്? അർജുനൻ അമ്പരന്ന് പോയി, പേടിച്ചു പോയി. അതുകൊണ്ടാണ് അർജുനനോട് എന്തെന്ന് ചോദിക്കുന്നത്? ഈ സംഹാര ശക്തി പ്രതിഭാസത്തിന്റെ അതിന്റെ യഥാർത്ഥ ദൗത്യം എന്താണെന്ന്, ആ പരമസത്യം എന്താണെന്ന് അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയാണ്. അപ്പൊ ഒരിക്കല് ബ്രാഹ്മണന്മാരായിക്കോട്ടെ ക്ഷത്രിയന്മാരായിക്കോട്ടെ എല്ലാവരും പരമപുരുഷനായി ഭഗവാന് ഭക്ഷണമായി തീരുമെന്ന് പറയാണ്. ഇവിടെ ആ പാണ്ഡവരൊഴികെയുള്ള എല്ലാ പോരാളികളും വധിക്കപ്പെടുന്നു. അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. യുദ്ധം ചെയ്യാണ്ടിരിക്കാനാണ് നല്ലതെന്ന് ആര് വിചാരിച്ചു? അർജുനൻ വിചാരിച്ചു. പക്ഷെ അദ്ദേഹം പൊരുതിയാലും പൊരുതിയില്ലെങ്കിലും ശരി അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്ന് ആര് പറഞ്ഞു കൊടുത്തു? കൃഷ്ണൻ പറഞ്ഞു കൊടുത്തു. കാരണം അതാണ് ഭഗവാന്റെ നിശ്ചയം. നമുക്കറിയാം, ധർമ്മം സ്ഥാപിക്കുക, അധർമ്മത്തിന് നാശം വരുത്തുക, അതാണ് ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ തന്നെ മറ്റൊരു വിധത്തിലായാലും ഇവർക്ക് മരണം എന്തായാലും ഉണ്ടാകും. ആ മരണത്തെ തടയാനായിട്ട് ആർക്കും സാധിക്കില്ല. ഇപ്പൊ അർജുനൻ എന്താ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്? ഇപ്പൊ അവരൊക്കെ ഓൾറെഡി മരിച്ചു കഴിഞ്ഞവരാണ്. സംഹാരത്തിന്റെ ഇപ്പൊ കാണിച്ചു കൊടുക്കാണ്. ഈ കാലത്തിലൂടെ എന്താ കാണിച്ചു കൊടുക്കണേ? അവരെല്ലാവരും അവരെപ്പോഴേ മരിച്ചു കഴിഞ്ഞു. അവരൊക്കെ മരിച്ചു കഴിഞ്ഞു. സംഹാരപരമായ കാലം സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മാഞ്ഞു പോകണം എന്നതാണ് പ്രകൃതി നിയമം. ഭഗവാന്റെ ഒരു പ്രതിഭാസമാണ് ഭഗവാൻ ഇവിടെ കാണിക്കുന്നത്. എല്ലാ പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതമനുസരിച്ച് മറഞ്ഞു പോകണം എന്നതാണ് പ്രകൃതിയുടെ നിയമം എന്ന് പറയുകയാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് പ്രകൃതി അടക്കം പ്രകൃതി പ്രവർത്തിക്കുന്നത്. അപ്പൊ എല്ലാവരും കൊല്ലപ്പെടും, നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും കൊല്ലപ്പെടുമെന്ന് ഭഗവാൻ ഇവിടെ തീർച്ചയാക്കി കൊടുക്കാണ്. നീ യുദ്ധം ചെയ്താലും ഇല്ലെങ്കിലും ഇവരൊക്കെ കൊല്ലപ്പെടുമെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നേയുള്ളൂ സവ്യസാചിൻ. എന്താ പറയുന്നത് ഇവിടെ? അർജുനനെ സവ്യസാചിൻ എന്നാണ് വിളിക്കുന്നത്. സവ്യസാചിൻ എന്ന് വെച്ച് കഴിഞ്ഞാല് അമ്പ് ചെയ്യുന്നതില് വിദഗ്ധന്മാരാണ് ആര്? സവ്യസാചി. അപ്പൊ ശത്രു സംഹാരത്തിന് കഴിവുള്ള ഒരു വ്യക്തിയാണ് ആര്? അർജുനൻ എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം നീ ഒരു ഉപകരണം, നിമിത്തം മാത്രം എന്ന് പറയണത്, നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. കാരണം ഇതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തു കഴിഞ്ഞ കാര്യമാണ്. നിനക്ക് എന്താ പറഞ്ഞ യശസ് നേടാൻ വേണ്ടിട്ട് നീ യശസ് നേടാൻ തയ്യാറാകൂ. എല്ലാതും ഞാൻ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. പക്ഷെ ഭഗവാൻ എന്താ ചെയ്യണത്? ഭഗവാന്റെ ആ ഒരു കാരുണ്യം നോക്കാം അവിടെ അല്ലെ. കാരണം ഭഗവാൻ ഓൾറെഡി ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞു. പക്ഷെ ഭഗവാന്റെ ആ ഒരു ഭക്തന് യശസ് കിട്ടാൻ വേണ്ടിട്ട് പറയാണ്, നീ എന്ത് ചെയ്യും? നീ എഴുന്നേൽക്കൂ, നീ പൊരുതാനാ പറഞ്ഞ, പൊരുതിട്ട് എന്ത് ചെയ്യ്? നീ യശസ് നേടാനായിട്ട് തയ്യാറാകൂ എന്നാണ് ഇവിടെ ആരോട് പറയണത്? അർജുനനോട് പറയണത്. അർജുനനെ സവ്യസാചിൻ എന്നാണ് പറയണത്. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊഴുന്നു കഴിഞ്ഞു. നീ കേവലം ഒരു ആയുധമാകുന്നേ ഉള്ളൂ. നീ എന്താണ്? നീ ഒരു ആയുധം, ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. ശരിക്കും ഓൾറെഡി ഞാൻ ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞു. നിന്നെ ഒരു ഉപകരണം ആക്കി വെച്ചോണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഇവിടെ ആര് പറയാണ്? ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അർജുനനെ സവ്യസാചിൻ എന്നാണ് ഇവിടെ സംബോധന ചെയ്തിരിക്കുന്നത്. ശരിക്കും ഭഗവാൻ എന്താ ഇവിടെ ചെയ്തു കൊടുക്കണേ? ഈ ഭക്തരായിട്ടുള്ള എല്ലാ ജീവാത്മാക്കൾക്കും അവരുടെ സ്വധാമമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക്, പരമദിവ്യാത്മ പുരുഷന്റെ ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക്, ഭഗവത് പദത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരം കൊടുക്കാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ഭഗവാൻ ചെയ്യുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സംഹാരങ്ങളും എല്ലാം ആരുടെ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്? ഭഗവാൻ കൃഷ്ണന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പൊ കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ ഹിതമനുസരിച്ച് തന്നെയാണ് നടക്കുന്നത്.
നടക്കുന്നതെന്ന് പറയാണ്. അർജുനൻ യുദ്ധത്തിനെതിരാണ്, പക്ഷെങ്കിലും അർജുനനെ കൊണ്ട് അത് ചെയ്യിക്കുന്നതെന്നാണ്. അതും ഭഗവാന്റെ ഹിതമനുസരിച്ച് തന്നെയാണ്. കാരണം ഇവരെല്ലാം ഓൾറെഡി മരിച്ചു കഴിഞ്ഞവരാണ്. അത് നീ എന്ത് ചെയ്യണം, നീ എന്റെ ഒരു ഉപകരണമായി നിന്നുകൊണ്ട് നീ പ്രശസ്തി നേടൂ, പൊരുതൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. സവ്യസാചിൻ എന്നാണ് ഭഗവാനോട് അർജുനൻ വിളിക്കുന്നത്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഓരോ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഇപ്പൊ എന്താ പറയണത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ അർജുനൻ പറയാണ്, അങ്ങ് ആരാണ്, അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ ഞാൻ എന്ത് ചെയ്തു എന്നാ പറയണത്? ഭഗവാനെ എന്തെന്ന് വിളിച്ചു? ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ ചങ്ങാതി എന്നൊക്കെ വിളിച്ചു പോയി. അത് ആ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോകുന്നതാണ് എന്ന് പറയാണ് ഇവിടെ. നമ്മൾ തനിച്ചിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുമ്പോഴും ഒരേ കിടക്കിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുമിച്ച് സുഹൃത്താവുമ്പോ സുഹൃത്തുക്കളോട് പെരുമാറുന്ന ഒരു രീതി വേറെ ആയിരിക്കും അല്ലെ? അപ്പൊ ഇവിടെ അർജുനൻ എന്താ പറഞ്ഞത്? അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത്, നമ്മൾ കളിക്കുന്ന സമയത്തും, നമ്മള് കിടക്കയിൽ കിടക്കുന്ന സമയത്ത്, ആഹാരം കഴിക്കുന്ന സമയത്ത്, അങ്ങനെ പല അവസരങ്ങളിലും അദ്ദേഹത്തെ വേണ്ടത്ര മാനിക്കാതെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. ഇവിടെയും ഭഗവാൻ എന്തെന്നാ വിളിച്ചിരിക്കുന്നത്? സംബോധന ചെയ്തിരിക്കുന്നത് അച്യുത എന്നാണ് പറഞ്ഞത്. കാരണം ഭഗവാന് ച്യുതി സംഭവിക്കാത്ത കാരണം കൊണ്ട് ഭഗവാൻ ഇവിടെ അച്യുത എന്നാണ് അർജുന സംബോധന ചെയ്തിരിക്കുന്നത്. ആ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാണ്. താൻ അറിയാതെ ചെയ്തു പോയ തെറ്റുകളാണ്. ഭഗവാന് എന്ത് ചെയ്തു കൊടുത്തിട്ടില്ല? വേണ്ടത്ര മാനിക്കാതെയാണ് ഇതൊക്കെ പ്രവർത്തിച്ചതെന്ന് ഇവിടെ ആര് പറയാണ്? അർജുനൻ പറയാണ്. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ ആണ് ഇതൊക്കെ ചെയ്തതെന്ന് ഇവിടെ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. കാരണം നമുക്കറിയാം, കുരുക്ഷേത്ര യുദ്ധഭൂമിയില് കുറെ സമയമൊന്നും ഇല്ലല്ലോ. യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇപ്പൊ വലത്തോട്ട് തിരിയണം, ഇടത്തോട്ട് തിരിയണമെങ്കിൽ വലത്തോട്ട് ഇടത്തോട്ട് എന്ന് പറയാനുള്ള ഒരു സമയമൊന്നും ഇല്ല അവിടെ. അപ്പൊ അർജുനന്റെ തോളില് ഒരു ചവിട്ട് കൊടുത്തിട്ടാണ് ആര് പറയുണ്ടാവുക? കാരണം ഭഗവാനാണ് തേരാളി. അപ്പൊ അർജുനൻ ബാക്കിലിരിക്കുകയാണല്ലോ. അപ്പൊ ഇങ്ങനെ നമ്മൾ തോണ്ടി വിളിച്ചിട്ട് പറയാനുള്ള സമയമൊന്നും ഇല്ലാണ്ടാവുമ്പോ ആ കാലുകൊണ്ടൊരു തട്ട് കൊടുക്കും. അപ്പൊ വലത്തോട്ട് തട്ടി കഴിഞ്ഞ എന്താണ്? വലത്തേക്ക് തിരിയണമെന്ന്. ഇടത്തേക്ക് തട്ടിക്കഴിഞ്ഞാൽ ഇടത്തേക്ക് തിരിയണമെന്ന്. അങ്ങനെ അപ്പൊ ഒട്ടും റെസ്പെക്ട് ഇല്ലാതെ ഒക്കെ അങ്ങനെയൊക്കെ ചെയ്തു എന്നാണ് ഇപ്പൊ ആർക്ക് ഫീൽ ചെയ്യണത്? അർജുനന് ഫീൽ ചെയ്യണത്. കാരണം ഭഗവാൻ ആരാണെന്നൊക്കെ മനസ്സിലായപ്പോ അർജുനൻ അത് ഭയങ്കര വിഷമായിട്ട് തോന്നണം. അതുകൊണ്ട് അർജുനൻ തനിക്ക് പറ്റിപ്പോയിട്ടുള്ള പിഴകൾക്കൊക്കെ അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നാ പറയുന്നത്. ഭഗവാനോട് അർജുനൻ മാപ്പ് ചോദിക്കാണ്. വിശ്വരൂപത്തില് കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടപ്പോ ഭഗവാനുമായിട്ടുള്ള ആ ഒരു മൈത്രി ബന്ധത്തെയൊക്കെ അർജുനൻ എന്ത് ചെയ്യാണ്? സ്മരിക്കുകയാണ് ചെയ്യണത്. കാരണം ആ ബന്ധത്തിന് ചേർന്ന രീതിയിൽ ഉള്ള പെരുമാറ്റങ്ങളൊന്നല്ല പലപ്പോഴും ഉണ്ടായിട്ടുള്ളതെന്ന് അർജുനൻ മനസ്സിലാവാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അർജുനൻ ഇപ്പൊ എന്ത് ചെയ്യുന്നത്? അർജുനൻ ഇതൊക്കെ ഒരു മാപ്പ് പറയുന്ന പോലെ അർജുനൻ ഭഗവാനോട് ഇതൊക്കെ പറഞ്ഞു പോകുന്നത്. ഇപ്പൊ പക്ഷെ എങ്കിലും ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ അവിടെ നമ്മൾ എന്താ പറഞ്ഞത്? അച്യുത എന്നാ പറയുന്നത്. പക്ഷെ ഭഗവാൻ എങ്ങനെ ചെയ്യുന്നത്? ഭഗവാൻ ഇത്രയേറെ വിഭൂതികൾക്കൊക്കെ അധിപതിയാണ് ഭഗവാൻ. എങ്കിലും കരുണാനിധിയായിട്ടുള്ള ഭഗവാൻ അർജുനനെ സുഹൃത്തായിട്ട് തന്നെ അല്ലെങ്കിൽ ഭക്തനായിട്ട് തന്നെയാണ് കരുതി പോകുന്നത്. അതാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ പരസ്പര പ്രേമബന്ധം എന്ന് പറയാണ്. കാരണം ഭഗവാൻ ആരാണ്? സർവ്വ ലോകത്തിന്റെ നാഥനാണ്, ഇത്രയും വിഭൂതികളുടെ അധിപനാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഭഗവാൻ അർജുനൻ എങ്ങനെയാണ് സുഹൃത്തായിട്ട്, ആ ഭക്തനായിട്ട് അല്ലെങ്കിൽ സുഹൃത്തായിട്ടാണ് കരുതി പോകുന്നത്. അത് തന്നെയാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ദിവ്യമായിട്ടുള്ള ഒരു പരസ്പര പ്രേമബന്ധം. അപ്പൊ ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം എങ്ങനെയാണ്? സനാതനമാണ്. അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് ഇത് വ്യക്തമാക്കി തരാണ് ചെയ്യുന്നത്.
അടുത്ത ശ്ലോകത്തിൽ പറയാണ്, എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും. അപ്പൊ ഇതൊക്കെ പറയുന്ന കേട്ടപ്പോ അർജുനൻ ഭഗവാൻ എന്ത് മനസ്സിലായി? അർജുനൻ ഇതൊക്കെ കണ്ടിട്ട് പേടിയാവണ്ടെന്നുള്ളത് ഭഗവാന് മനസ്സിലായി. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. അപ്പൊ നീ എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നിനക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. ഈ അസ്വസ്ഥനാകുന്നതും സംഭ്രാന്തനാവുന്നതും ഒക്കെ എനിക്ക് മനസ്സിലായി. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അർജുനനോട് ഇവിടെ ഭഗവാൻ എന്താ പറയണത്? നിനക്ക് എന്റെ ഈ വിശ്വരൂപം കണ്ടപ്പോ നിനക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലായി. നീ അസ്വസ്ഥനായിന്നും സംഭ്രാന്തനായിന്നൊക്കെ എനിക്ക് മനസ്സിലായി. അത് ഇതോടെ തീരട്ടെ. ഇനി നിനക്ക് ഞാൻ എന്താണ്, നീ ശാന്തനാകാനാ പറയണത്. നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അപ്പൊ ഭഗവത്ഗീതയിലെ ആദ്യത്തെ അധ്യായത്തില് തന്റെ ആരാധ്യരായിട്ടുള്ള മുത്തച്ഛനും ഗുരുവിനെയും അത് കൊല്ലേണ്ടി വരുമെന്നതിനെ കുറിച്ചായിരുന്നു ആരുടെ ദുഃഖം ഉണ്ടായിരുന്നത്? അർജുനന്റെ ദുഃഖം ഉണ്ടായിരുന്നത്. പിതാമഹനെ ഹിംസിക്കേണ്ട കാര്യത്തില് ഭയക്കേണ്ടതില്ലെന്ന് ദുര്യോധനാദികള് കുരു സദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോ ഭീഷ്മരും ദ്രോണരൊക്കെ എന്താണ്, നിശബ്ദരായിട്ട് ഇരിക്കുകയാണ് ചെയ്തതിൽ അവരുടെ കർത്തവ്യം അവര് നിറവേറ്റാതിരുന്ന ആ ഗുരുജനങ്ങള് എന്താണ്, അവരെ വധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് ഇവിടെ ആര് പറഞ്ഞു കൊടുത്തത്? കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അവര് അവിടെ നീതി പുലർത്തേണ്ടതായിരുന്നു അല്ലെ. അവരുടെ കർത്തവ്യം അവര് ചെയ്തില്ല എന്നിവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അതിനാൽ അവരെന്താണ്, അവര് വധ്യരാണെന്ന്, അവര് വധിക്കാനായിട്ട് അവരെ വധിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ആര് പറയാണ് ഇവിടെ? കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അതുപോലെ തന്നെ കൃഷ്ണൻ തന്റെ വിശ്വരൂപം അർജുനന് കാട്ടിക്കൊടുത്തത് എന്തിനാണ്? ഇവരൊക്കെ ആദ്യമേ കൊല്ലപ്പെട്ട് കഴിഞ്ഞു, ഇനി നീ ഇതൊരു ഉപകരണമായിട്ട് പ്രവർത്തിച്ചാൽ മതിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാൻ ഈ വിശ്വരൂപമൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അർജുനൻ കാണാൻ ആവശ്യപ്പെട്ടു. എന്താണ് അപ്പൊ ഈ പറഞ്ഞ ഈ ഭഗവാന്റെ ഈ രൂപം കണ്ടപ്പോ അർജുനന് പേടിയായി എന്നുള്ളത് ആർക്കും മനസ്സിലായി? ഭഗവാന് മനസ്സിലായി. ഇനി നീ സ്വസ്ഥനായിട്ട് ഇരുന്ന് കഴിഞ്ഞാല്, ശാന്ത മനസ്കനായി കഴിഞ്ഞാൽ നീ ആഗ്രഹിക്കുന്ന രൂപം ഞാൻ നിനക്ക് കാണിച്ചു തരാന്ന് പറയണം. അപ്പൊ അർജുനൻ ആഗ്രഹിക്കുന്നത് ഏത് രൂപമാണ്? ചതുർഭുജ രൂപമല്ല. അർജുനന് ഏത് രൂപ ഇഷ്ടം? അർജുനനും ഇഷ്ടം, അർജുനൻ ഭക്തനാണല്ലേ, ഭക്തന്മാർക്ക് ഇഷ്ടം ഏത് രൂപം നമ്മൾ പറഞ്ഞു? ഭഗവാന്റെ ദ്വിഭുജ രൂപമാണ്. പക്ഷെ ഭഗവാൻ എന്താ ചെയ്യണത്? അർജുനൻ ഇനി ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലാണ് ഭഗവാനെ കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പൊ സഞ്ജയൻ പറയാണ്, സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ സഞ്ജയനോട് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്നത് എന്താണ്? ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനന് ഭഗവാന്റെ ചതുർഭുജമായിട്ടുള്ള രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ചതുർഭുജ രൂപത്തില് ഭഗവാൻ ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചതുർഭുജ രൂപത്തില് ഭഗവാൻ കൃഷ്ണനായിട്ട് ദേവകി വസുദേവരുടെ മകനായിട്ട് വന്നപ്പോ ആദ്യം ചതുർഭുജ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം ദേവകി മാതാവ് പറയാണ്, എന്താണ്, എനിക്ക് ഒരു മനുഷ്യ രൂപത്തിലുള്ള ഒരു ശിശുവായിട്ട് കണ്ടാൽ മതി എന്ന് പറയുമ്പോഴാണ് ഭഗവാൻ രണ്ട് കൈകളോട് കൂടിയ ഒരു സാധാരണ ഒരു ബാലനായിട്ട് മാറുന്നത്. ഇപ്പൊ ഭഗവാനെ ഈ ചതുർഭുജ രൂപത്തില് നിന്ന് മാറി ദ്വിഭുജ രൂപത്തില് വരുന്നത്. അപ്പൊ ഭഗവാന്റെ ഈ ദ്വിഭുജമായിട്ടുള്ള രൂപം വളരെ അപൂർവമായിട്ടേ കാണാൻ സാധിക്കും എന്നുള്ള പറഞ്ഞു. ഭക്തന്മാർക്ക് മാത്രമേ കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്ന് പറയാണ് ഇവിടെ. അല്ലാതെ മറ്റുള്ളവർക്കൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് ഭഗവാൻ അവതരിക്കാൻ പോണ സമയത്ത് എന്താണ്, ദേവന്മാരെല്ലാവരും ഒത്തുകൂടി ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ഈ ദ്വിഭുജത്തിലുള്ള രൂപം ദർശിക്കാനായിട്ട് നമ്മൾ എന്താ പറഞ്ഞത്? ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന. അതായത് പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് മാത്രമേ ഭഗവാന്റെ ആ സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ ശരീരത്തെയും കുറിച്ച് പറയുന്നുണ്ട്. ഭാഗവതത്തിൽ പറയുന്ന ഒരു വേർഡ് ഉണ്ടല്ലേ, സൗമ്യ വപു എന്ന് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും സുന്ദരമായ ശരീരമാണെന്ത്? സൗമ്യ വപുസ് എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ സാന്നിധ്യത്തില് കൃഷ്ണന്റെ ശാരീരിക സൗകാര്യം അത്രയും ആകർഷമുള്ളതാണെന്നാണ് ഇവിടെ എടുത്തു പറഞ്ഞത്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ
ആകർഷകനാണ് അല്ലെ. ആ അദ്ദേഹത്തിന്റെ ശരീരവും എല്ലാതും എങ്ങനെയാണ് ആകർഷകരമാണെന്ന് എടുത്തു പറയാണ് ഇവിടെ. അപ്പൊ ഭഗവാന്റെ ആ ചതുർഭുജ രൂപം പറഞ്ഞുകൊണ്ട് ഭഗവാന്റെ ആ യഥാർത്ഥത്തിലുള്ള ചതുർഭുജ രൂപം അർജുനന് കാണിച്ചു കൊടുത്തു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ സാധാരണ രൂപം ഏതാണെന്ന് പറയാണ്? ദ്വിബിജ രൂപമാണ്. ഓടക്കുഴലിൽ വിളിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ ഒരു രൂപമാണ് എന്ത്? ദ്വിബീജമായിട്ടുള്ള രൂപമാണ് സാധാരണ രൂപം എന്ന് പറയുന്നത്. അപ്പൊ അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഭഗവാന്റെ ആ ദ്വിബീജനായിട്ടുള്ള ഭഗവാന്റെ രൂപം അർജുനന് കാണിച്ചു കൊടുത്തു. ഈ ദ്വിബീജ രൂപത്തിന്റെ പ്രത്യേകത എന്താണ് പറയുന്നത്? വിശ്വരൂപം കാണിച്ചതിന് ശേഷം ഭഗവാൻ പറയുന്നുണ്ട്, അനേകം സത്കർമ്മങ്ങളും യജ്ഞാനുഷ്ഠാനങ്ങളാലും നേടാവുന്നതല്ല ഈ ദർശനമെന്ന്. ഈ ദർശനത്തിന് സുദൂർദർശനം എന്ന് പറയുന്നത് ദ്വിബീജനമായിട്ടുള്ള കൃഷ്ണന്റെ രൂപം പെട്ടെന്ന് ഒരാൾക്കും കാണാനായിട്ട് അല്ലെങ്കിൽ ദർശിക്കാനായിട്ട് സാധിക്കുന്ന ഒന്നല്ല എന്ന് എടുത്തു പറയാണ് ഇത്. അതായത് കുറെ യജ്ഞങ്ങൾ ചെയ്താലോ സത്കർമ്മങ്ങളൊന്നും ചെയ്താൽ പോലും ഭഗവാന്റെ ഈ രൂപത്തെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. തപസ്സോ വേദപഠനോ തത്വചിന്തനോ ഇതൊക്കെ ഉണ്ടെങ്കിലും അല്പം ഭക്തി സാധന ഉണ്ടെങ്കിൽ പോലും ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാനായിട്ട് ഭഗവാന്റെ ഈ രൂപം വിശ്വരൂപം ദർശിക്കാൻ സാധിച്ചു വരും. പക്ഷേ എന്താണ് കൃഷ്ണന്റെ ഈ ദ്വിബീജ രൂപം ദർശിക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണെന്ന് പറയുന്നത്. ഇപ്പൊ ബ്രഹ്മാവായിക്കോട്ടെ ശിവനായിക്കോട്ടെ മറ്റുള്ള എല്ലാ ദേവന്മാർക്കും എളുപ്പത്തില് ദൃശ്യമാവുന്നതല്ല ഭഗവാന്റെ ഈ രൂപം. ഭഗവത് ദർശനത്തിന് അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ദർശനം ആഗ്രഹിച്ചിരിക്കുന്നവരാണ് എല്ലാ ദേവി ദേവന്മാരും. അതായത് ഭഗവാൻ കൃഷ്ണൻ ദേവകി മാതാവിന്റെ ഗർഭത്തിൽ വന്നിട്ട് ഭഗവാൻ അവതരിക്കേണ്ട ഒരു സമയമായപ്പോ എല്ലാ ദേവി ദേവന്മാരും എന്താണ് ആ ദേവകി മാതാവിന്റെ അവിടെ ചുറ്റും മുകളിലൂടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഭഗവാൻ ദ്വിബീജ രൂപത്തിലാണ് അവതരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭഗവാൻ വരുന്നത് എങ്ങനെയാണ്? ചതുർഭുജധാരിയായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. എല്ലാവരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കി നിൽക്കുകയാണ് ഭഗവാന്റെ അവതാരം കാണാനായിട്ട് എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ ഈ അവതാരത്തെ ദർശിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുദൂർദർശനം എന്നാ പറയണത്. വളരെ വളരെ പരിമിതമായിട്ടാണ് ഭഗവാന്റെ ഈ ദർശനം കിട്ടുക എന്നുള്ളത്. ദേവന്മാർക്ക് പോലും കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. അതാണ് ഭക്തന്മാർക്ക് നിഷ്പ്രയാസം നേടാനായിട്ട് സാധിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് അറിയാനും കാണാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇനി എന്താ പറയുന്നത്? അർജുനനോട് ഭഗവാൻ എന്താ പറയണത്? എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ, എന്നിലെ ഏകാഗ്രമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ ഈ രൂപത്തെ കാണണമെങ്കിൽ ഭഗവാനിൽ എന്തുണ്ടായിരിക്കണം? ഭക്തി ഉണ്ടായിരിക്കണം. ഏകാഗ്രമായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ ഈ രൂപത്തിൽ കാണാനും അറിയാനും സാധിക്കുന്നുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢ നിലയ്ക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഈ മാർഗത്തിൽ കൂടി മാത്രമേ, ഈ ഒരു മാർഗത്തിൽ കൂടി മാത്രമേ ഭഗവാനെ നേരിട്ട് ദർശിക്കാനായിട്ട് എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ പറഞ്ഞപ്പോ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാന്റെ ലോകത്തേക്ക് കടക്കാനായിട്ടും ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയാണ്. ഏകാഗ്രമായിട്ടുള്ള ഭക്തി സാധന കൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഊഹാപോഹങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അറിയാനായിട്ടൊന്നും സാധിക്കുന്നില്ല. അപ്പൊ കൃഷ്ണൻ ആരാണെന്നോ അവിടെ ചതുർഭുജനായിട്ട് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ദിവ്യജ കൈക്കൊള്ളുകയും ചെയ്തത് എങ്ങനെയെന്നോ ആർക്കും അറിയാൻ സാധിക്കുകയില്ല. എങ്ങനെയാണെങ്കില് ഭഗവാനെ കുറിച്ച് അറിയാത്ത പക്ഷം അവര് വെറുതെ സമയം പാഴാക്കലും മാത്രമാണ് അതിനെക്കുറിച്ച് റിസർച്ച് ഒക്കെ നടത്തുന്നവര്. അതിനാലാണ് ആർക്കും കൃഷ്ണനെ കാണാനോ ഈ വസ്തുത ഗ്രഹിക്കാനോ കഴിയുകയില്ലെന്ന് ഇവിടെ തീർത്ത് പറയണത്. കാരണം ഭക്തന്മാർക്ക് മാത്രമേ ഇതെല്ലാം മനസ്സിലാകുന്നുള്ളൂ. വൈദിക സാഹിത്യത്തിൽ നിന്ന് ഉത്കൃഷ്ടമായ അറിവ് നേടിയവർക്ക് കൃഷ്ണനെ പറ്റി പല വിധത്തിലും മനസ്സിലാക്കാം. അങ്ങ് നിബന്ധനകൾ അതിന് പലതരത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദിക ഗ്രന്ഥങ്ങള് പോലുള്ള ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം അതിൽ പറയുന്ന നിബന്ധനകളൊക്കെ എന്ത് ചെയ്യണം? അതൊക്കെ അനുസരിക്കണം. തദനുസൃതമായിട്ടുള്ള തപസ് അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ശരിക്കും തപസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ എന്ത് ചെയ്യണം? ഭഗവാൻ അവതരിച്ച നാളുകള്, ജന്മാഷ്ടമി, അതുപോലെ തന്നെ ഏകാദശികള്, ഇതൊക്കെ എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മള് പാലിക്കണം.
പിന്നെ അതേപോലെ തന്നെ ഉപവാസങ്ങൾ ഉപവാസങ്ങൾ ഏകാദശി പോലുള്ള ഉപവാസങ്ങളൊക്കെ എടുക്കുക. പിന്നെ ദാനം, ലോകമെമ്പാടും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗങ്ങൾ നടത്തുക. ഇതൊക്കെ ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് ഇതൊക്കെ ചെയ്യണം. ഏതാണ് ഭക്തിയുടെ സേവനങ്ങൾ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാല് ഭഗവാന്റെ ഈ മാർഗത്തിലൂടെയൊക്കെ ഭഗവാന്റെ നിഗൂഢ നിലയ്ക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഇത് പറയുന്ന അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായിട്ട് ഇത്രയും ഭക്തി കൊണ്ട് ഭയങ്കര പ്രയത്നം കൊണ്ട് നേടാവുന്ന ഭഗവാന്റെ ആ ഒരു ഭക്തിയെ നിഷ്പ്രയാസം തന്നെ, അധികം പ്രയാസമില്ലാതെ തന്നെ വിതരണം ചെയ്തു പോകുന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭു. നമ്മൾ പറഞ്ഞില്ലേ, ചൈതന്യ മഹാപ്രഭു കാരുണ്യ അവതാരമാണ് ഭഗവാന്റെ. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കൊടുക്കുകയാണ് ചെയ്തത് ആര്? ചൈതന്യ മഹാപ്രഭു ചെയ്യുന്നത്. അധികം ദാനശീലനായ വ്യക്തി എന്ന് രൂപ ഗോസ്വാമി ആരെ പറയുന്നത്? ചൈതന്യ മഹാപ്രഭുവിനാണ് പറയുന്നത്. അദ്ദേഹത്തിനാകുന്ന വിധത്തില് എന്താണ് പരമാവധി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഭക്തി സാധനയുടെ ആദ്യഘട്ടത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് ക്ഷേത്ര ദർശനവും ആരാധനയും എന്ന് എടുത്തു പറഞ്ഞു. അപ്പൊ ഗുരുവിലും ഭഗവാനിലും അചഞ്ചലമായ വിശ്വാസമുള്ളവനും അങ്ങനെയുള്ള ഗുരുവിനാൽ നയിക്കപ്പെടുന്നതുമായ ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ ദർശനം ഉണ്ടാകും. അപ്പൊ ഗുരുവിലും വിശ്വസിക്കണം, പിന്നെ ഭഗവാനിലും വിശ്വസിക്കുക. എന്നിട്ട് അതിനുശേഷം ഗുരുവിനാൽ നയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ആരുടെ ദർശനം ഉണ്ടാകും? ഭഗവാന്റെ ദർശനം ഉണ്ടാകുമെന്ന് ഇവിടെ എടുത്തു പറഞ്ഞു തരാണ്. പിന്നെ ഭഗവാന്റെ ആ രൂപത്തിനെ കുറിച്ച് പറയുന്നുണ്ട് ഇവിടെ. ഭഗവാന്റെ രൂപത്തിനെ കുറിച്ച് എന്താ പറയുന്നത്? ഭഗവാന്റെ ആവിർഭാവം നമ്മൾ പറഞ്ഞു, ആവിർഭാവങ്ങളുടെ എല്ലാം ഉറവിടമാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞു. എല്ലാ ആവിർഭാവങ്ങളുടെയും ഉറവിടമാണ് കൃഷ്ണൻ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആ ചതുർഭുജ കൃഷ്ണ രൂപങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണന്റെ സമാന ചതുർഭുജ രൂപം എന്താ പറഞ്ഞ അസംഖ്യ പ്രപഞ്ചങ്ങൾ ശ്വാസകോശത്തിലൂടെ ഉൾവലിച്ചും വെളിയിൽ വരുത്തിയും കൊണ്ട് മഹാവിഷ്ണു എന്നറിയപ്പെടുന്ന ഗർഭോദകശായ വിഷ്ണു പോലും പരമപുരുഷന്റെ രൂപവിസ്തരണമാണെന്ന് വ്യക്തമാക്കുന്നു. അപ്പൊ പരമപുരുഷന്റെ രൂപവിസ്തരണമാണ് ആര്? മഹാവിഷ്ണു ആയിട്ടുള്ള ഗർഭാധകശായ വിഷ്ണു പോലും ഭഗവാന്റെ രൂപവിസ്തരണമാണെന്ന് പറയണം. അപ്പൊ ശ്വാസകോശങ്ങളാൽ അസംഖ്യം പ്രപഞ്ചങ്ങളെ ഉൾക്കൊള്ളുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്നുവോ അങ്ങനെയുള്ള മഹാവിഷ്ണു ആരുടെ രൂപവിസ്തരണമാണോ ആദിപുരുഷനായ ഗോവിന്ദനെ കൃഷ്ണനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പോലും മുകളിലാണ് ആര് പറയുന്നത്? മഹാവിഷ്ണു പോലും ഭഗവാന്റെ ഒരു വിസ്തരണം മാത്രമേ ആകുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു വിസ്തരണം മാത്രമാണ് ആര്? നമ്മൾ ഈ പറഞ്ഞ മഹാവിഷ്ണു. ഗർഭോദകശായി വിഷ്ണു പോലും മഹാവിഷ്ണു ആണ്. ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത് മഹാവിഷ്ണു ആണ്. മഹാവിഷ്ണു പോലും ഭഗവാന്റെ എന്തുമാത്രമാണ്? ഒരു വിസ്തരണം മാത്രമാണെന്നാണ് പറയുന്നത് ഇരുന്നിട്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണന്റെ വ്യക്തിരൂപത്തെ സച്ചിദാനന്ദ മൂർത്തിയായ ഭഗവാൻ എന്ന നിലയിൽ ആരാധിക്കുകയാണ് വേണ്ടതെന്ന് നമുക്കിത് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണെന്ന് സ്ഥിരീകരിച്ചു തരാണ് നമുക്കിവിടെ. സച്ചിദാനന്ദ രൂപായ കൃഷ്ണായ ക്ലിഷ്ടകാരിണേ നമോ വേദാന്ത വേദ്യായ ഗുരുവേ ബുദ്ധിസാക്ഷിണേ എന്ന് പറഞ്ഞ സച്ചിദാനന്ദമായ ദിവ്യരൂപമുള്ളവനായ കൃഷ്ണനെ ഞാൻ പ്രണമിക്കുന്നു. അദ്ദേഹത്തെ അറിയുന്നതാണ് വേദജ്ഞാനം. അദ്ദേഹമാണ് പരമഗുരു എന്ന് പറയാണ് ഇവിടെ. അപ്പൊ ഭഗവാനാണ് പരമഗുരു എന്ന് നമുക്കതൊന്നും കൂടി പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാന്റെ ആ ഒരു അവതാരത്തെ കുറിച്ചാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് അല്ലെ. ഭഗവാന്റെ നമ്മൾ പറഞ്ഞു ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ആര് വരുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ആരാണ് വരുന്നത്? ബലരാമൻ വരുന്നത്. ഒന്ന് പറയാണ് ജസ്റ്റ് ഒന്ന്. അത് ഭഗവാന്റെ ഇന്നലെ നമ്മൾ പറഞ്ഞു നാരായണൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ്ടായിരുന്നില്ലേ? ഭഗവാൻ നിന്നാണ് നാരായണ അവതാരം ഉണ്ടായിരുന്നൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. അപ്പൊ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ് ആര് വരുന്നത്? ബലരാമൻ വരുന്നത്. പിന്നെ ബലരാമനിൽ നിന്നാണ് 4 വിസ്തരണങ്ങൾ വരുന്നത്. ഏതൊക്കെയാണ് പറയുന്നത്? ഭഗവാൻ അപ്പൊ ഫസ്റ്റ് തന്നെ ശ്രീകൃഷ്ണൻ വരും. ശ്രീകൃഷ്ണനിൽ നിന്ന് ബലരാമൻ വരും. ബലരാമനിൽ നിന്ന് ആരുടെ 4 വിസ്തരണങ്ങൾ വരാണ്? വാസുദേവൻ, സംകർഷണൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ എന്ന് പറഞ്ഞിട്ടുള്ള 4 വിസ്തരണങ്ങൾ വരും. അവിടെ നിന്നാണ് പിന്നെ വീണ്ടും ആര് വരുന്നത്? അതില് സംകർഷണനിൽ നിന്നാണ് ആര് വരുന്നത്?
നാരായണൻ വരുന്നത്. ഈ നാരായണിൽ നിന്ന് വീണ്ടും വാസുദേവനും സംകർഷണനും അനിരുദ്ധനും പ്രദ്യുമ്നനും ഉണ്ടാകാണ്. ഈ സംകർഷണിൽ നിന്നാണ് ആര് പിന്നെ വരുന്നത്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു വരുന്നത്. അപ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ മുകളിൽ നിൽക്കണ കൃഷ്ണൻ അവിടെ തന്നെ നിൽക്കാണ്. ഗോലോക വൃന്ദാവനം വിട്ട് ആ കൃഷ്ണൻ എങ്ങോട്ടും പോകുന്നില്ല. ഭഗവാൻ ആര് നമ്മൾ ഈ പറഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ, വാസുദേവ കൃഷ്ണൻ ഗോലോക വൃന്ദാവനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഭഗവാന്റെ വിസ്തരണങ്ങളാണ് ബലരാമൻ തൊട്ടുള്ള ഭഗവാന്റെ വിസ്തരണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ ഓരോ സ്ഥലത്തും കാണുന്നതും പറയുന്നതും ഒക്കെ എന്താണ്? ഭഗവാന്റെ വിസ്തരണങ്ങൾ. ഭഗവാൻ ഒരിക്കലും ഗോലോക വൃന്ദാവനം വിട്ടു പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ നാരായണന്റെ വിസ്തരണം. മാതാജി, ഈ വിസ്തരണം എന്ന് പറഞ്ഞ അവതാരം എന്നാണോ? അതെ, ഭഗവാന്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന് പറയില്ലേ നമ്മള്, ഓക്കെ, എക്സ്റ്റൻഷൻ ആണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്ത് പറയുന്നില്ല, ഭഗവാൻ അവിടുന്ന് ഗോലോക വൃന്ദാവനം വിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങോട്ടും പോകുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ ബലരാമൻ തൊട്ടാണ് ഭഗവാൻ അവിടെ നിന്നുകൊണ്ട് ബലരാമനെ തൊട്ടുള്ളവരിൽ കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുന്നത്. നമുക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞില്ല, നാരായണനിൽ നിന്നാണ് രുദ്രന്മാര് വരുന്നത്, ആദിത്യന്മാര് വരുന്നത്, ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ല. അപ്പൊ ഈ നാരായണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബലരാമനിൽ നിന്ന് വരുന്ന, സംഘർഷനിൽ നിന്ന് വരുന്ന ആ നാരായണനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതൊന്ന് ക്ലിയർ ആക്കിയതാണ്. അപ്പൊ സച്ചിദാനന്ദ മൂർത്തിയായ കൃഷ്ണൻ, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എല്ലാറ്റിനും ആദിയായിട്ടുള്ള അദ്ദേഹം അനാദിയുമാണ്. എല്ലാത്തിനും കാരണവും കാരണം ആരാണ്? ഭഗവാനാണെന്ന് ഇവിടെ എടുത്തു പറഞ്ഞു തരാണ് നമുക്ക്. ആ നിലയിൽ അർജുനനെ കാണിച്ച വിശ്വരൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാക്ഷാൽ കൃഷ്ണന്റെ ആ മൗലികമായിട്ടുള്ള ആ ഒരു ഐശ്വര്യമായിട്ടുള്ളൊരു പ്രകടനമാണെന്നാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കുന്നത്. ഇതൊരു കഥയാണ്, ലാസ്റ്റ് പറയാ. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായിട്ടുള്ള സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ അതിനുശേഷം ചതുർഭുജ രൂപത്തിലുള്ള നാരായണ രൂപത്തിൽ വന്നു. നമ്മൾ പറഞ്ഞു, ഇപ്പൊ നാരായണ രൂപം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ആരിൽ നിന്ന് വരുന്നതാണ്? ബലരാമൻ കഴിഞ്ഞിട്ട് സംഘർഷം, അങ്ങനെ വരുന്നതാണ് ഈ നാരായണ രൂപം. ഒടുവിൽ ദ്വിഭുജനായിട്ടുള്ള സ്വരൂപവും കൈക്കൊള്ളുന്നു. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ വൈദിക സാഹിത്യത്തിൽ പറയുന്ന ഈ ചതുർഭുജ രൂപങ്ങള് ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ, അപ്പൊ ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിട്ടുള്ളതെന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാൻ കൃഷ്ണനാണ് എല്ലാത്തിന്റെ ഉറവിടം. ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിച്ചതെന്ന് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മത്കർമ്മ കൃന്മത്പരമോ മത്ഭക്ത സംഘവർജിതഃ നിർവൈര സർവഭൂതേഷു യാസാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. ഇവിടെ എന്താ പറയുന്നത്? അർജുന, ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയോ കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എപ്പോഴും ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുക, അതിന് യാതൊരു ഫലവും ഇച്ഛിക്കാതെ ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുകയും ഭഗവാനെ ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ. അപ്പൊ എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറണമെങ്കിൽ എന്താണ്? ഭക്തന്മാർക്ക് മാത്രമേ അത് സാധിക്കുന്നുള്ളൂ, നമുക്ക് അറിയാവുന്നതാണ്. കാരണം എല്ലാവരുടെ ഉള്ളിലും പരമാത്മ രൂപത്തിലിരിക്കുന്ന വിഷ്ണു, ഏത് വിഷ്ണുവാണത്? നമ്മൾ ഇന്നലെ പറഞ്ഞു, ക്ഷീരോദകശായി വിഷ്ണു ഉണ്ടെന്ന് നമുക്ക് അറിയുന്ന കാരണം കൊണ്ട് എല്ലാവരെയും സമഭാവനയോടെ കാണാൻ ശ്രമിക്കും ആ ഭക്തന്മാര്. അങ്ങനെയുള്ള ഭക്തൻ നിശ്ചയമായിട്ടും എന്താണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാണ് ഇരുന്നിട്ട്. കാരണം ഭഗവാനെ അപ്പോ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. ഭക്തിരസാമൃതസിൽ പറയുന്നുണ്ട്, അനാസക്തസ്യ വിഷയാൻ യഥാർഹ രൂപമുഞ്ചയത നിർബന്ധ കൃഷ്ണ സമ്പന്നേ യുക്തം വൈരാഗ്യം ഉച്ചത്തെ. അനാസക്തസ്യ വിഷയാൻ യഥാർഹ
മുപയുഞ്ചത എന്ന് പറയുന്നത്. നിർബന്ധ കൃഷ്ണ സംബന്ധ യുക്തം വൈരാഗ്യം ഉച്ചത. നമ്മള് കൃഷ്ണനോട് ബന്ധപ്പെടുത്തിക്കൊണ്ടല്ലാതെ ആരും യാതൊരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ വ്രതത്തെയാണ് നമ്മൾ എന്ത് പറഞ്ഞ കൃഷ്ണകർമ്മം എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്താലും നമ്മൾ അതിന്റെ ഫലത്തിൽ ആസക്തി ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രമല്ല, അത് മുഴുവനും ആർക്കർപ്പിച്ചുകൊണ്ട് ചെയ്യണം? ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. നമ്മൾ എന്തൊരു പ്രവൃത്തി, അത് കച്ചവടത്തിൽ ഏർപ്പെട്ടോട്ടെ, എന്തൊക്കെ പ്രവൃത്തി ചെയ്തോട്ടെ, അതൊക്കെ എങ്ങനെ വേണം ചെയ്യാനായിട്ട്? ഭഗവാനായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് ഏതൊരു സമയത്തും കർമ്മം ചെയ്യുക, അത് ജീവിതത്തിന്റെ പരമ ലക്ഷ്യമാക്കിയിട്ട് കരുതുക. ഭഗവാന് വേണ്ടിയിട്ടെല്ലാം ചെയ്യുക. സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും ഭഗവാനെ തന്നെ പ്രാപിക്കുമെന്ന് ഭഗവാനോട് എടുത്തു പറയാണ് നമ്മളെടുത്ത്. അപ്പൊ അതില് ഭഗവാന് ഭക്തന്മാരോട് വളരെ കാരുണ്യമുള്ളവനാണ്. ഭക്തന്മാരോട് ഭയങ്കര കാരുണ്യമുണ്ട്. ഭക്തന്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ നടത്തി തരും എന്ന് പറയുന്ന ഒരു കഥയാണ് നമ്മളിവിടെ കണ്ടത്. കഥയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അതായത് ഇതൊരു ഉടുപ്പി കൃഷ്ണന്റെ കഥയാണിത്. ഉടുപ്പി കൃഷ്ണന് ഭക്തന്മാരോടുള്ള വാത്സല്യം കൊണ്ട് ഭഗവാൻ ചെയ്തൊരു ലീലയാണ് ഇവിടെ പറയുന്നത്. അതായത് കനകദാസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹം എന്താണ് ഭഗവാന്റെ കീർത്തനങ്ങൾ എപ്പോഴും ആലപിച്ചു കൊണ്ടിരുന്ന, ഭഗവാൻ എപ്പോഴും കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കനകദാസ്. പക്ഷെ എന്താണ്, അദ്ദേഹത്തിന് അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. കാരണം ബ്രാഹ്മണന്മാർക്ക് മാത്രമേ അമ്പലത്തിന്റെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ. അപ്പൊ ഭഗവാൻ പരിശുദ്ധനാണ്, അവർ പറയുന്നത് അങ്ങനെയാണ്. ഭഗവാൻ എന്ന് വെച്ചാൽ പരിശുദ്ധനാണ്. അതുകൊണ്ട് പരിശുദ്ധി ഉള്ളവർക്ക് മാത്രമേ അമ്പലത്തിലോട്ട് കടക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ കനകദാസ് ബ്രാഹ്മണനായിരുന്നില്ല, അദ്ദേഹത്തിന് അമ്പലത്തിന്റെ അകത്തോട്ടുള്ള പ്രവേശനം ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് തന്നെ അമ്പലത്തിൽ എന്താണ്, ഈ ഭഗവാന്റെ ബാക്ക് ഭാഗത്തിൽ, ആ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ ബാക്ക് സൈഡില് ഒരു ജനലുണ്ട്. ആ ജനലിലൂടെ ഭഗവാനെ ദർശിക്കാനുള്ള അവസരമാണ് സാധാരണക്കാർക്കൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ എന്താണ്, ഭഗവാന്റെ പുറകുവശം മാത്രമേ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എന്താണ്, അപ്പൊ ഈ കനകദാസ് ഭയങ്കര ആഗ്രഹമായിരുന്നു ഭഗവാനെ ദർശിക്കണമെന്ന്. എപ്പോഴും ഭഗവാനെ കീർത്തിക്കുമ്പോ എപ്പോഴും മനസ്സിൽ ആഗ്രഹം എന്താണ്, ഭഗവാന്റെ തിരുമുഖം ഒന്ന് കാണണം എന്നായിരുന്നു ആരുടെ ആഗ്രഹം? ഈ കനകദാസിന്റെ ആഗ്രഹമുള്ളത്. പക്ഷെ അത് കാണാൻ സാധിക്കുന്നില്ല. കാരണം അമ്പലത്തിന്റെ ഉള്ളില് ഫ്രണ്ടിൽ കൂടെ കയറുന്നവർക്ക് മാത്രമല്ല ഭഗവാന്റെ തിരുമുഖം കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ ഒരു ദിവസം വളരെ സങ്കടത്തോടെ ഭഗവാനെ കീർത്തിച്ച് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക, ആ ജനലിൽ കൂടെ നോക്കിക്കൊണ്ട്. ഭഗവാന്റെ തിരുമുഖം കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അത് സാധിക്കുന്നില്ല. അങ്ങനെ ആ ഒരു പ്രയാസത്തില് ഭഗവാനെ കീർത്തിച്ച് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് തന്നെ ഭഗവാൻ എന്താ ചെയ്യണത്? ഭഗവാൻ ഒറ്റ തിരിയാണ് ചെയ്യണത്. ഭഗവാൻ ഒറ്റയടിക്ക് അങ്ങോട്ട് തിരിഞ്ഞിട്ട് ആ ജനലിൽ കൂടെ ആർക്ക് ദർശനം കൊടുക്കാണ്? കനകദാസിന് ദർശനം കൊടുക്കാണ്. ആ ദ്വാരത്തിലൂടെ ദർശനം കൊടുക്കാണ് ചെയ്യുന്നത്. അപ്പൊ ആ ഭക്തന്റെ ആഗ്രഹം മനസ്സിലാക്കിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? കരുണാമയനായിട്ട് ഭഗവാൻ ആ ഭക്തന് ദർശനം നൽകാണ് ചെയ്യുന്നത്. അത്രേ കരുണാമയനാണ് ആര്? ഭഗവാൻ എന്ന് നമുക്ക് എടുത്തു പറഞ്ഞു തരാണ് ഇവിടെ. ഭഗവാന്റെ ഒരു കാരുണ്യം അതാണ്. ഭക്തൻ എന്താഗ്രഹിച്ചാലും അത് ആര് നടത്തി തരാണ്? ഭഗവാൻ നടത്തി തരുന്നുള്ളത്